പ്രൈസ് ദി ലോർഡ്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും ഈ ഗോസ്പൽ ടി വിയിൽ വചന സന്ദേശവുമായി വരുവാൻ തക്കൊണ്ട് വലിയവനായ ദൈവൻ്റെ ജീവിതത്തിൽ ഒരു ഭാഗ്യം കൂടെ തന്നതിനെ ഓർത്ത് സ്തുതിക്കുന്നു. എൻ്റെ ശബ്ദത്തെ കേൾക്കുന്ന എല്ലാ ദൈവമക്കളെയും എല്ലാ സഹോദരങ്ങളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും വീണ്ടും വരുന്ന നീതിമാനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവും എൻ്റെ വന്ദനവും അറിയിക്കുന്നു. കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം ഞാൻ വചന സന്ദേശത്തിൽ സുവിശേഷം എല്ലാവരും പറയണം എന്നുള്ളതിനെ ആസ്പദമാക്കിയാണ് ഞാൻ സംസാരിക്കുവാൻ ഇടയായി തീർന്നത്. ഇപ്പോൾ തന്നെ ഒരു വചനം അതിൻ്റെ ആധാരമായിട്ട് വായിക്കാം. അതിനു മുമ്പേ അല്പസമയം പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ ദൈവമേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരും അപ്പൻ്റെ കരങ്ങളിലേക്ക് തരുന്നപ്പോൾ എല്ലാവരും നീ അവിടുന്ന് ശക്തി ഈ വചനപ്രകാരം നീ അവരെ ആക്കി മാറ്റുമാർ. നിൻ്റെ വചനത്തിൻ്റെ ആത്മാവിനാണ് നീ അവിടെ നിന്ന് അവരെ നിറച്ചു കൊള്ളുമാറാകണമേ. സ്വർഗത്തിലെ ദൈവമേ, അങ്ങ് യേശുപ്പനെ കണ്ടതുപോലെ ജീവിക്കുവാൻ തക്കണം അപ്പനോടൊന്ന് സഹായിച്ചിട്ട് എല്ലാവരും ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പോൾ ഈ വചനം കേൾക്കുന്ന എല്ലാവരും നിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ആവശ്യത്തിലിരിക്കുന്ന എല്ലാവരും നിൻ്റെ കരങ്ങളിലേക്ക് തരുന്നു. അപ്പോൾ അവിടെ അവരെ സഹായിക്കണം, അനുഗ്രഹിക്കണം, പൊന്നിക്കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന രക്തവളപ്പി കാക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ. ഒരു വചനം ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു വചനം എന്ന് പറയുന്നത് മത്തായി സുവിശേഷം 28:18 മുതലുള്ള ചില വാക്യങ്ങളാണ്. അത് ഇപ്രകാരമാണ്: യേശു അടുത്ത് ചെന്ന്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെയുണ്ട് എന്ന് അരുളി ചെയ്തു. ഹല്ലേലൂയ. ഇവിടെ മത്തായി സുവിശേഷം 28:18 മുതലുള്ള വാക്യങ്ങൾ ഇപ്രകാരം പറയുകയാണ്: യേശു അടുത്ത് ചെന്ന്, ഹല്ലേലൂയ, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ. കർത്താവിൻ്റെ അധികാരത്തെ, യേശുപ്പൻ്റെ അധികാരത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും. ഹല്ലേലൂയ. സ്വർഗത്തിൽ എന്തൊക്കെ അധികാരമുണ്ടോ, എന്തൊക്കെയുണ്ടോ അതിൻ്റെ മേലെല്ലാം അധികാരം. ഭൂമിയിലുള്ള സകല അധികാരം, സകലമെന്ന് വെച്ചാൽ എല്ലാ അധികാരവും യേശുവിനുണ്ട്. ഹല്ലേലൂയ. ഇവിടെ പറയും, ഞാൻ അടുത്ത് ചെന്ന് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് കർത്താവിന് നൽകിയിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട്, എല്ലാ അധികാരവും എനിക്കുണ്ട്, എല്ലാ അധികാരവും യേശുവിനുണ്ട്. എല്ലാ അധികാരവും ഉള്ള യേശു പറഞ്ഞിരിക്കുകയാണ്. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു. ഹല്ലേലൂയ. എങ്ങനെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് ഈ സ്വർഗത്തിലെ സകല അധികാരവുമുള്ള, ഭൂമിയിലെ സകല അധികാരവുമുള്ള, സകല അധികാരത്തിൻ്റെ ഉടയവനായ, സകല അധികാരവുമുള്ള യേശു പറയുകയാണ്: നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു. അടുത്ത്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചത് ഒക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതിൻ്റെ 16-ാം വാക്യത്തിൽ മത്തായി 28:16 പറയും: എന്നാൽ 11 ശിഷ്യന്മാർ ഗലീലയിൽ യേശു അവരോട് കൽപ്പിച്ചിരുന്ന മലയ്ക്ക് പോയി അവനെ കണ്ടപ്പോൾ അവർ ചിലരോ സംശയിച്ചു. യേശു അടുത്ത് ചെന്ന്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഹല്ലേലൂയ. പ്രൈസ് ദി ലോർഡ്. അങ്ങനെയാണ് ആ വാക്യം 16 മുതൽ തുടങ്ങുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം. ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ശിഷ്യന്മാരോട് പറയുകയാണ്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെ, ഞാൻ നിങ്ങളോട് എന്തൊക്കെ കൽപ്പിച്ചിട്ടുണ്ടോ അതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം എന്ത് ചെയ്യണം? കൽപ്പിച്ചതൊക്കെ പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട്. എന്ന് വെച്ചാൽ ഒരു ശിഷ്യൻ എന്തൊക്കെയാണ് പ്രമാണിക്കേണ്ടത്, കർത്താവ് എന്തൊക്കെയാണ് അവൻ ചെയ്യണമെന്ന് കൽപ്പിച്ചിട്ടുള്ളത്, ആ കൽപ്പനകളെല്ലാം പ്രമാണിക്കുവാൻ തക്കവണ്ണം മറ്റുള്ളവരെ, എല്ലാ ജാതികളെയും അവരോടൊത്തും എന്തൊക്കെയാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത് ആ കൽപ്പനകളെല്ലാം പറഞ്ഞ് അവരെ എല്ലാം ഇതെല്ലാം പ്രമാണിക്കണമെന്ന് പറഞ്ഞ് അവരെയും ശിഷ്യരാക്കുവിൻ. എന്ന് വെച്ചാൽ ഒരു ശിഷ്യന് എന്തൊക്കെ ചെയ്യണമോ, കർത്താവിൻ്റെ ശിഷ്യന് എന്തൊക്കെ ചെയ്യണമോ, എന്തൊക്കെ പ്രമാണിക്കണമോ, എന്തൊക്കെയാണ് കൽപ്പനകൾ
കൊടുത്തിരിക്കുന്നത് അതേ കൽപ്പനകളാണ് ഈ വ്യക്തി മറ്റൊരാളെ ശിഷ്യനാക്കുമ്പോൾ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കേണ്ടത്. എന്ന് വെച്ചാൽ ഒരാളും ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഈ സുവിശേഷം പറയുക എന്നുള്ള കാര്യത്തിൽ നിന്ന് ഹല്ലേലൂയ മാറ്റമില്ല. എന്ന് വെച്ചാൽ ഒരു വ്യക്തി ഈ ശിഷ്യൻ ചെന്ന് എല്ലാ കൽപ്പനകളും പ്രമാണിപ്പാൻ തക്കണം അവരെ ശിഷ്യരാക്കുമ്പോൾ ആ ശിഷ്യരും മറ്റുള്ളവരോട് അങ്ങനെ തന്നെ ചെയ്യണം എന്നല്ലേ ഇതിൻ്റെ മീനിങ് വരുന്നത്. ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. സകല ജാതികൾ. അപ്പം ഈ ഭൂമിയിലുള്ള ഒരു ജാതിയും അതിൽ നിന്ന് മാറ്റി വെച്ചിരിക്കുന്നില്ല. ഈ ഭൂമിയിൽ എന്തൊക്കെ ജാതിയുണ്ടോ ഏതൊക്കെ ജാതിയുണ്ടോ അവരെ എല്ലാവരെയും ശിഷ്യരാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, അവരിന്ന ജാതിയാണ്, അവരോട് സുവിശേഷം പറയാൻ പറ്റത്തില്ല. ഇവർ ഇന്ന ജാതിയാണ്, ഇവരോട് സുവിശേഷം പറയാൻ പറ്റത്തില്ല, അവരുടെ കൂടെ പറഞ്ഞുകൂടാ. അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. ഈ ഭൂമിയിൽ ഏതൊക്കെ ജാതിയുണ്ട് ഹല്ലേലൂയ നിങ്ങളോട് കൽപ്പിച്ചൊക്കെ പ്രമാണിപ്പാൻ തക്കണം ഉപദേശിച്ചും കൊണ്ട് അവരെ ഉപദേശിക്കണം. ഉപദേശിച്ചോട്ട് സകലം അവരെ ഉപദേശിച്ച് അവരെ നല്ല ശിഷ്യരാക്കി മാറ്റണം. സകല ജാതികളെ, ഈ ഭൂമിയിലുള്ള സകല ജാതികളെയും ശിഷ്യരാക്കി മാറ്റണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത് പറഞ്ഞിരിക്കുകയാണ്, ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളെ കൂടെ ഉണ്ട്. ഹല്ലേലൂയ. ഹല്ലേലൂയ. കർത്താവിൻ്റെ ആ സ്നേഹം നിറഞ്ഞ വാക്കുകൾ നോക്കണേ. ഞാൻ ലോക അവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട്, എല്ലാ നാളും. ഹല്ലേലൂയ. ഒരു പാട്ടുകാരൻ ഇപ്രകാരം പറയുകയാണ്, ഒരു നാളും കൈവിടുകില്ല, ഒരു നാളും ഉപേക്ഷിക്കില്ല, ഒരു നാളും മറക്കുകയില്ല, എൻ്റെ യേശു എത്ര വിശ്വസ്തൻ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരു നാളും കൈവിടാത്ത ദൈവമാണ്, ഒരു നാളും ഉപേക്ഷിക്കാത്ത ദൈവമാണ്. ആ കർത്താവ് എത്ര വിശ്വസ്തനാണെന്ന് വെച്ചാൽ ഒരിക്കലും വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാണ് നമ്മുടെ ദൈവം. ഒരിക്കലും വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. ഒരു നാളും കൈവിടില്ല, ഒരു നാളും ഉപേക്ഷിക്കില്ല, ഒരു നാളും മറക്കാത്ത ദൈവമാണ്. ഹല്ലേലൂയ. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ ലോകാവസാനത്തോളം അല്ലെങ്കിൽ അവരുടെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട്. പിന്നെ പറയുകയാണ്, ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരെയും ശിഷ്യരാക്കുമ്പോൾ ഹല്ലേലൂയ ഹല്ലേലൂയ അവരെ ഞാൻ നിങ്ങളോട് മാറാതെ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞല്ലോ. ഹല്ലേലൂയ. നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിപ്പീൻ. ഹല്ലേലൂയ. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്ന് വെച്ചാൽ അവരെ ശിഷ്യരാക്കാൻ പോകുമ്പോഴത്തേക്ക് യേശു കൂടെ ഇല്ലെങ്കിൽ അവിടെ ഫലം കായ്ക്കണമെന്നില്ല. ശിഷ്യരാക്കാൻ പോകുമ്പോഴത്തേക്ക് യേശു കൂടെ ഇല്ല എങ്കിൽ അത്ഭുതം നടക്കുകയില്ല. എന്ന് വെച്ചാൽ ഒരു വ്യക്തിയിൽ നിന്നല്ല, ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥിക്കുന്ന വ്യക്തിയിൽ നിന്നല്ല അത്ഭുതങ്ങളും അടയാളങ്ങളും സൗഖ്യവും ഹല്ലേലൂയ ഹല്ലേലൂയ വിടുതലും ഭൂതശാന്തി രോഗശാന്തിയും ഉയർത്തെഴുന്നേൽപ്പും ഒക്കെ നടക്കുന്നത് ആ വ്യക്തിയുടെ ഗുണം കൊണ്ടല്ല, പ്രത്യുത യേശു കൂടെ ഉള്ളതല്ല, പരിശുദ്ധ ആത്മാവ് കൂടെ ഉള്ളത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. ഹല്ലേലൂയ. പലപ്പോഴും പലരും ഇതൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ ആദ്യം എല്ലാം വളരെ ഭക്തിയോടെ നടന്ന് അവരിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ നടന്നു കഴിയുമ്പോൾ ചിലപ്പോൾ പിശാച് അവിടെ ഉള്ളിലൊരു ചിന്ത കൊടുത്തേക്കാം, ഞാൻ ആരാണ്, ഞാൻ കുറഞ്ഞ പുള്ളിയൊന്നും അല്ല. ഹല്ലേലൂയ. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ പിശാച് ഉള്ളത്തെ ചിന്ത കൊടുക്കുമ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കൾ ആ ഫലങ്ങളെല്ലാം പിന്നെ അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നുകൊണ്ടിരുന്നിടത്ത് പിന്നെ അതൊന്നും സംഭവിക്കാതെ ഇതെല്ലാം വെറും വാക്കുകളിൽ മാത്രമായി ഒതുങ്ങുന്നു. കാരണം എന്താണ്? എവിടെയോ ഒരല്പം അഹങ്കാരം കയറിയത് കൊണ്ടോ അല്ല, പ്രിയപ്പെട്ട ദൈവമക്കളെ അല്ല, എവിടെയോ അല്പം യേശുവിനെ മാറ്റി നിർത്തിയത് കൊണ്ടായിരിക്കാം. ഹല്ലേലൂയ. മടങ്ങി വരാം ദൈവമക്കളെ, ഇത് അന്ത്യകാലമാണ്. ഹല്ലേലൂയ. മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ കൊമ്പിന് സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ നമുക്ക് ആ കൊമ്പും മുന്തിരിവള്ളിയുമായി ചേർന്നിരിക്കുന്ന അനുഭവം പോലെ യേശുവിൽ വസിച്ചുകൊണ്ട് ഹല്ലേലൂയ നമുക്ക് സുവിശേഷം ലോകത്തിലുള്ള ജനങ്ങളെ ഹല്ലേലൂയ ശിഷ്യരാക്കാം. ഹല്ലേലൂയ ഹല്ലേലൂയ. യേശു അടുത്ത് ചെന്ന് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഹല്ലേലൂയ. സകല അധികാരവും എന്ന് പറയുന്നത് ഹല്ലേലൂയ ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോകുന്ന ഒരു കാര്യമുണ്ട്. യേശുവിനോട് എനിക്കിപ്പോൾ സൂര്യനെ പിടിച്ചു തരാൻ പറഞ്ഞാൽ ഹല്ലേലൂയ ഹല്ലേലൂയ കർത്താവിന് അതിനുള്ള അധികാരമുണ്ട്, അതിനുള്ള കഴിവുണ്ട്. ഹല്ലേലൂയ. പക്ഷേ സൂര്യനെ എനിക്ക് പിടിച്ചു തന്നാൽ
എനിക്ക് താങ്ങാൻ പറ്റുമോ? ഹല്ലേലൂയ പറ്റത്തില്ല. ഹല്ലേലൂയ എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് സൂര്യൻ്റെ മേലും ആകാശത്തിൻ്റെ മേലും ചന്ദ്രൻ്റെ മേലും ഹല്ലേലൂയ ഈ സകലത്തിൻ്റെയും മേല്, ഭൂമിയിലുള്ള സകലത്തിൻ്റെയും മേല്, ആ സ്വർഗത്തിലുള്ള സകലത്തിൻ്റെയും മേല്, ഈ പ്രപഞ്ചത്തിൻ്റെ മേല് സകല അധികാരവും ഉള്ളവനാണ് ആ യേശു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു പാട്ടിങ്ങനെ കയറി വരികയാണ്. പാഴാക്കി കളയരുതേ നിൻ ഓട്ടങ്ങൾ അധ്വാനമെല്ലാം, ലോക ഇമ്പങ്ങൾ വെടിയാം കർത്താവിനായൊരുങ്ങിടാം. കാണുമോ നീ കർത്തൻ വരവേ, കേൾക്കുമോ? പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ഹല്ലേലൂയ ഈ പാട്ട് പറയുന്നത് പോലെ ഹല്ലേലൂയ ഹല്ലേലൂയ പാഴാക്കി കളയരുത്. നാം ഇതുവരെ ഓടിയതും അധ്വാനിച്ചതൊന്നും വൃഥാവായി തീരരുത്. നമുക്ക് ഒരിക്കൽ കൂടെ ആ കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് മടങ്ങി വരെ ഒരിക്കൽ കൂടെ നമുക്ക് ആ കർത്താവിൻ്റെ പാദപീഠത്തിൽ മുട്ടുമേൽ നിൽക്കുന്നവരായി മാറാം. യേശുവിനെ കുറിച്ച് പറയുന്നത് അവൻ രാത്രി മുഴുവനും പ്രാർത്ഥിച്ചു എന്ന്. ഹല്ലേലൂയ. അതുപോലെ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചതിന് ശേഷം യേശു ഇറങ്ങുമ്പോൾ അത്ഭുതങ്ങൾ നടക്കുന്നു, അടയാളങ്ങൾ നടക്കുന്നു, വീര്യപ്രവൃത്തികൾ നടക്കുന്നു. ഹല്ലേലൂയ. ശിഷ്യന്മാരെ തെരഞ്ഞെടുക്കുന്നു. ഹല്ലേലൂയ. ഇതെല്ലാം കർത്താവ് രാത്രി മുഴുവനും പ്രാർത്ഥിച്ചതിന് ശേഷം സംഭവിച്ച കാര്യങ്ങളാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നവരായി മാറാം. ഹല്ലേലൂയ. ഈ ലോകത്തിന്റെ മാലിന്യം ഒന്നും ഏൽക്കാതെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ലോകക്കാരെല്ലാം നമ്മളെ ചപ്പന്നും ചവർന്നും എണ്ണി നമ്മളെ പുറം തള്ളിക്കളയുമ്പോൾ ഹല്ലേലൂയ കർത്താവിനോട് ചേർന്നിരിക്കുന്ന കർത്താവിന്റെ സാന്നിധ്യമുള്ളവന് ഹല്ലേലൂയ കർത്താവിന്റെ ആ കൃപയുള്ള കർത്താവിന്റെ ഹല്ലേലൂയ ആ സാന്നിധ്യം പതിഞ്ഞിരിക്കുന്ന യഹോവ യഥാർത്ഥമായിട്ട് ആ ഭക്തർക്ക് ഈ ലോകത്തിലുള്ള എല്ലാം കർത്താവ് ഹല്ലേലൂയ എതിരായിരിക്കും കേട്ടോ. ഈ ലോകക്കാരൊന്നും അവരെ മൈൻഡ് ചെയ്തില്ല. അതൊന്നും പോട്ടെ, അതൊന്നും ചിന്തിക്കാൻ പോണ്ട. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നീ കർത്താവിന്റെ സന്നിധി മുട്ടുമേൽ നിന്ന് രാത്രിയാമങ്ങൾ കൈകളെ മലർത്തി പ്രാർത്ഥിക്കുന്നവരായി മാറാം. ഹല്ലേലൂയ. ജീവിതത്തിൽ കർത്താവേ ഹല്ലേലൂയ അവൈശാചികമാകുന്ന പോരുകൾ ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതികൂലങ്ങളുടെ മധ്യ മുട്ടുമേൽ നിന്ന് നിലവിളിക്കാം നമുക്ക്. ഹല്ലേലൂയ. ഉറക്ക വിളിക്കുക. അടങ്ങിയിരിക്കുന്നത് കാഹളം പോലെ നിന്റെ ശബ്ദത്തെ ഉയർത്തുവാൻ പറയുമ്പോൾ നമ്മൾ അടങ്ങിയിരിക്കുന്നവരെല്ലാം മുട്ടുമേൽ നിന്ന് കർത്താവിന് വേണ്ടി ഹല്ലേലൂയ നിലവിളിക്കുന്നവരായി മാറാം. ഈ ഭൂമി നഷ്ടപ്പെട്ട് വേണ്ടിയിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി നാം നിലവിളിക്കുന്നവരായി മാറാം. ഈ ലോകം എങ്ങോട്ടാണ് പോകുന്നതെന്ന് നാം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹല്ലേലൂയ കൊറോണയാലും ഹല്ലേലൂയ ഹല്ലേലൂയ കോവിഡിനാലൊക്കെ ഇങ്ങനെ ഹല്ലേലൂയ ഒത്തിരിയും ജനങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം ദൈവമക്കളെ. ഹല്ലേലൂയ ഹല്ലേലൂയ. ഈ ജനങ്ങളെല്ലാം സ്വർഗത്തിൽ പോകുന്നുണ്ടോ? യേശുവിനെ അറിഞ്ഞവരാണോ? നമുക്ക് ഹല്ലേലൂയ ജീവനെങ്കിൽ ജീവൻ വെച്ച് നമുക്ക് ഭാരതത്തെ നേടുന്നവരായി മാറാം. ഹല്ലേലൂയ. നമ്മുടെ രക്തം കർത്താവ് നമുക്ക് വേണ്ടി രക്തം ചൊരിഞ്ഞപ്പോൾ പകരം നാം എന്താണ് കർത്താവിന് വേണ്ടി ഹല്ലേലൂയ കൊടുക്കുവാനിടയായി തീർന്നത്? ഈ ലോകത്തിലെ ജനങ്ങളെ എല്ലാം ശിഷ്യരാക്കിക്കൊള്ളും. എന്നെ ചിന്തിപ്പിക്കുന്ന ആ ഒരു വാക്യത്തിലെ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് എന്ന് വെച്ചാൽ ശിഷ്യന്മാരോടത് എന്തൊക്കെയാണോ യേശു കൽപ്പിച്ചത് അതൊക്കെയും പ്രമാണിപ്പാൻ തക്കണം. എന്തൊക്കെ നിങ്ങളോട് കൽപ്പിച്ചോ ആ വചനങ്ങളെല്ലാം അടുത്ത് നിങ്ങൾ ശിഷ്യരാക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ സുവിശേഷം പറയുന്ന അവരും അത് അനുസരിക്കണം, അവരും അത് പ്രമാണിക്കണം. അങ്ങനത്തെ രീതിയിലായിരിക്കണം നാം ഉപദേശിക്കേണ്ടത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, അല്ലാതെ ശിഷ്യന്മാർക്ക് ഒരു വചനം അടുത്ത് പറയുന്നവർക്ക് അടുത്ത് കുറച്ച് വചനം കുറച്ച് പറയണം, അതിൻ്റെ കട്ടി കുറച്ച് പറയണം, അതിൻ്റെ അടുത്ത് കുറച്ച് അതിനേക്കാളും അങ്ങനെ ആകുമ്പോൾ അവസാനം ദൈവത്തിൻ്റെ വചനം ഹല്ലേലൂയ അത് പൂർണ്ണതയോടെ ആരും കേൾക്കുവാനിടയായി തീരുകയില്ല. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ഇവിടെ യേശു പറഞ്ഞത് ഹല്ലേലൂയ ഹല്ലേലൂയ സ്തോത്രം ഇവിടെ പറയുകയാണ്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചത് ഒക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഹല്ലേലൂയ ഉപദേശിച്ചും കൊണ്ട് അവർ നിങ്ങളോട് കൽപ്പിച്ച് എന്തൊക്കെയാണോ അതെല്ലാം അവരോട് പറയണം. ഹല്ലേലൂയ കേട്ടോ. ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കണം. ഈ ലോകത്തിലെ എല്ലാ ജാതികളെയും ശിഷ്യരാക്കിക്കണം. ഞാനോ ലോകാവസാനത്തുള്ള എല്ലാ നാളും നിങ്ങളെ കൂടെ ഉണ്ടെന്ന്. ഹല്ലേലൂയ. ലോകം അവസാനിക്കുന്നത് വരെയും ഹല്ലേലൂയ ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹല്ലേലൂയ നമ്മൾ സുവിശേഷം പറയുന്നവരായി മാറാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഹല്ലേലൂയ ഭയങ്കരമായിട്ടുള്ള പരസ്യയോഗങ്ങളോ ഒന്നും തന്നെ ഇപ്പോൾ അനുവദനീയമല്ല എങ്കിലും ചെറിയ യാത്രാ മധ്യത്തിലൊക്കെ നമ്മളോട് കൂടെ സംസാരിക്കും. നമ്മൾ നടക്കുമ്പോഴെല്ലാം നമ്മുടെ എതിരെ വന്ന വ്യക്തി, ഞങ്ങളോട് സംസാരിക്കുന്ന വ്യക്തി, നമ്മുടെ കൂടെ വരുന്ന വ്യക്തി,
പീഠത്തിൽ അടുത്തിരിക്കുന്ന വ്യക്തി ഹല്ലേലൂയ പോകുമ്പോൾ ഒന്ന് സംസാരിക്കും, ഇവരെല്ലാം യേശുവിനെ അറിഞ്ഞവരാണോ? അപ്പോഴൊന്ന് ചിന്തിക്കുക, അയ്യോ ഈ വ്യക്തി യേശുവിനെ അറിഞ്ഞില്ലെങ്കിൽ ഹല്ലേലൂയ ഇയാൾ മരിച്ചു പോയാൽ ആ തീയിലാണല്ലോ പോകുന്നത്, ആ നരകത്തിലാണല്ലോ പോകുന്നത്. അല്ലെങ്കിൽ യേശുവിനെ അറിഞ്ഞ വ്യക്തി അല്ലെങ്കിൽ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കുറച്ച് ട്രാക്റ്റെങ്കിലും ആ ബാഗിലോ അല്ലെങ്കിൽ നമ്മൾ പോകുമ്പോഴല്ല എങ്ങനെയെങ്കിലും ഒരല്പം ആ വണ്ടിയിലൊക്കെ കരുതിയിരിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർക്ക് കൊടുക്കാൻ ചിലപ്പോൾ ആ ഒരു വാക്കായിരിക്കും അവരുടെ ഹൃദയത്തെ ടച്ച് ചെയ്യുന്നത്. ചിലപ്പോൾ ചില വാക്കുകളായിരിക്കാം, യേശു നിന്നെ സ്നേഹിക്കുന്നു എന്നുള്ള വാക്കായിരിക്കാം. അയ്യോ ഒരു സ്നേഹം കിട്ടാത്ത വ്യക്തിക്ക് ആ വാക്ക് അവനെ പിടിച്ചു കുലുക്കുവാനിടയായി തീരും. അവൻ ഇങ്ങനെയും സ്നേഹിക്കുന്ന യേശു ഉണ്ടോ എന്ന് അറിയുവാനിടയായി തീരും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഹല്ലേലൂയ, നമുക്ക് ഹല്ലേലൂയ സുവിശേഷം പറയുന്നവരായി മാറാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ ഒന്നുമല്ല പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒന്നുമല്ലാത്ത എന്നെ യേശുവിന് വേണ്ടി സമർപ്പിച്ചപ്പോൾ ആ ദൗത്യം എന്നെ ഭരമേൽപ്പിക്കുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. ഒരു പാട്ട് ഇപ്രകാരം പറയുകയാണ്, എന്നെ അൻപോടു സ്നേഹിപ്പാൻ എന്താണ് എന്നിൽ കണ്ടത്, ചേറ്റിൽ കിടന്നതാമെന്നെ ആ പൊൻകരം നീട്ടിപ്പിടിച്ചു, ഇത്രമേൽ സ്നേഹിച്ചിടുവാൻ. ഹല്ലേലൂയ. എങ്ങനെ പോകുന്ന ആ പാട്ട് പ്രിയപ്പെട്ട ദൈവങ്ങളെ, എന്നെ അൻപോട് സ്നേഹിപ്പാൻ. ഹല്ലേലൂയ. എന്താണ് എന്നിൽ കണ്ടത്? ഹല്ലേലൂയ. ചേറ്റിൽ കിടന്ന എന്നെ ഹല്ലേലൂയ ആ പൊൻകരം നീട്ടി പിടിക്കുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, എനിക്ക് യേശു എന്ന് പറഞ്ഞാൽ ഒത്തിരിയും വാക്കുകൾ, ഒത്തിരിയും അധികം പറഞ്ഞാലും തീരാത്ത അനുഭവങ്ങൾ. എൻ്റെ കുഞ്ഞുനാൾ കൊണ്ട് ഞാൻ യേശുവിനെ ഇങ്ങനെ സ്വപ്നത്തിൽ കാണുന്നവളായിരുന്നു. ഹല്ലേലൂയ. അതിനുശേഷം ഞാൻ ഒരിക്കൽ ഹല്ലേലൂയ ഒരു ചർച്ചിലിരിക്കുമ്പോൾ ഹല്ലേലൂയ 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 ഞാനിങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് കരുതി വീട്ടിലെത്തുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം പറഞ്ഞ് പ്രാർത്ഥിക്കുവാനായിട്ട് ഒത്തിരി സമയം സ്തുതികൾ മുഴക്കുവാൻ പറയുവാൻ ദൈവാത്മാവ് എന്നെ പ്രേരിപ്പിക്കുകയും പറഞ്ഞൊരു 3/4 മണിക്കൂറോളം ഹല്ലേലൂയയും സ്തോത്രവും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ഹല്ലേലൂയ ഒരു തേജസ്വിയായ ഒരു മേഘം പോലെ വന്ന് ഇറങ്ങിയിട്ട് അതിൽ ഒരു തേജസ്വിയായ ഒരു വെള്ള ഗൗൺ ഇട്ടുകൊണ്ട് ഒരു രൂപം ഇറങ്ങി നിൽക്കുവാനിടയായി തീർന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒത്തിരി അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഇടയാവുകയും ഇങ്ങനെ വരുവാനിടയായിട്ടുണ്ട്. ഹല്ലേലൂയ. ഞാൻ പറയുന്നത് ഈ ലോകത്തിലെ ചിന്തകളോ മോഹങ്ങളോ ഒന്നും നമ്മുടെ ഹൃദയത്തിലോട്ട് കയറ്റാതെ പാദവൃത്യമുള്ളവരായ ഹല്ലേലൂയ. ഈ ലോകം പഴിക്കും, ഈ ലോകം പാവി എന്നെണ്ണം കേട്ടോ. ഈ ലോകത്തിലുള്ളവരെല്ലാം നമ്മെ കുറ്റക്കാരെന്നെണ്ണം. ഹല്ലേലൂയ. നമ്മളെ ചപ്പൊന്നും ചവറുന്നെന്നും അതൊന്നും മൈൻഡ് ചെയ്യേണ്ട. നിന്നെ പാവി എന്ന് വിളിച്ചാൽ പോലും പ്രിയപ്പെട്ട ദൈവവൈതലെ യേശുവിനെ അങ്ങനെ പറഞ്ഞവരാണ് ഈ ലോകം. അതുകൊണ്ട് അല്ലെങ്കിൽ എന്നെ അങ്ങനെ വിളിച്ചത് കൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ജീവിക്കുമെന്നല്ല, എന്നെ അങ്ങനെ വിളിച്ചത് കൊണ്ട് ഞാൻ എത്രത്തോളം വീണ്ടും വിശുദ്ധി ജീവിക്കുമോ അങ്ങനെ തന്നെ ജീവിക്കുമെന്ന് ജീവിച്ച് കാണിച്ചു കൊടുത്തുകൊണ്ട് ആ സ്വർഗത്തിലെ പ്രതിഫലം നേടുവാൻ ചെയ്ത് ഹല്ലേലൂയ നമുക്ക് ഒരുങ്ങി അനേകം പേരെ നമുക്ക് ശിഷ്യരാക്കാം. ഈ ലോകത്തിലെ എല്ലാവരെയും ഹല്ലേലൂയ കർത്താവ് തന്നിരിക്കുന്ന ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ പൗലോസ് പ്രകാരമാണ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ഞാൻ സുവിശേഷം പറയുന്നില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം എന്ന് പറഞ്ഞതുപോലെ അയ്യോ കഷ്ടമാകുന്ന നരകത്തിൽ ചെന്ന് വീഴാതെ അന്ധകാരത്തിലിരുന്ന് നമ്മെ വിളിച്ചവൻ്റെ കർത്താവ് സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുത്ത ജാതിയാണ്, രാജകീയ പുരോഹിത വർഗമാണ്, വിശുദ്ധ വംശമാണ്. പ്രിയ സഹോദരങ്ങളെ ഹല്ലേലൂയ. അങ്ങനെ എല്ലാം നമുക്ക് ഭയങ്കരമായ ഉത്തരവാദിത്വം നമ്മുടെ മേലേൽപ്പിച്ചിരിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ മാലിന്യങ്ങളൊന്നും ഈ ലോകത്തിൻ്റെ ചിന്തകളെല്ലാം വെടിഞ്ഞുകൊണ്ട് ഒരു ദൈവഭക്തനായി യഥാർത്ഥ ഭക്തനായിക്കൊണ്ട് ഹല്ലേലൂയ കർത്താവ് നമ്മെ തന്നിരിക്കുന്ന ഏൽപ്പിച്ചിരിക്കുന്ന അധികാരത്തോടെ യേശു അടുത്ത് ചെന്ന് സ്വർഗത്തിൽ ഭൂമിയിൽ സകല അധികാരവും എനിക്ക് നൽകപ്പെട്ട നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും. ഹല്ലേലൂയ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രിയ സഹോദരങ്ങളെ ഹല്ലേലൂയ നിങ്ങൾ അവരെ സ്നാനം കഴിപ്പിച്ചും. ഹല്ലേലൂയ. അവരെല്ലാം ശിഷ്യരാക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ ദൈവമേ, നിന്റെ കരങ്ങളിലേക്ക് വചനം കേട്ട് നിന്റെ മക്കളെ നിന്റെ കരങ്ങളിൽ തരുന്നപ്പ ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. നീ അവിടെ കൽപ്പിച്ചിരിക്കുന്ന വചനം അതേപടി പ്രമാണിച്ചുകൊണ്ട് മറ്റുള്ളവരെയും അതേപടി ഉപദേശിക്കുവാൻ തക്കണം, അവരെ ശിഷ്യരാക്കുവാൻ തക്കണം. നീ നിന്റെ മക്കളെ നീ ഇവിടെ നിന്ന് ശക്തീകരിച്ചുകൊള്ളണം, ബലപ്പെടുത്തിക്കൊള്ളുമാറാകണമേ. ഹല്ലേലൂയ.
ശക്തി പകരുമാറണമേ, ധൈര്യമുള്ളവരാക്കി മാറണമേ. ഹല്ലേലൂയ, നിന്റെ കൃപകളോടെ, കൃപാവരങ്ങളോടെ, ഹല്ലേലൂയ, നിന്റെ താലന്തുകളെ ഹല്ലേലൂയ ഹല്ലേലൂയ വ്യാപാരം ചെയ്യുവാൻ നീ അവിടുന്ന് സഹായിച്ചത്. നിങ്ങളുടെ മക്കളെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കണം. അവരുടെ സാന്നിധ്യം കൂടെ ഇരിക്കണം. അവരെ ശക്തീകരിച്ച് അവൻ്റെ കരങ്ങളിൽ പിടിച്ച് വഴി നടത്തത്. അന്ത്യകാലമാണ് അപ്പ. അപ്പൻ്റെ പൊന്നും കരങ്ങളിൽ വായിച്ചോളാം. താഴ്ത്തി സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ട ദയക്കായി സ്തോത്രം. ഇവരെല്ലാവരും നിത്യസന്തോഷത്തിൽ തോന്നി സഹായിച്ചത്. ഈ മെസ്സേജ് കേൾക്കുന്ന എല്ലാവരും നീ ഇവിടുന്ന് അനുഗ്രഹിച്ചിട്ട് താഴ്ത്തി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ട ദയക്കായി സ്തോത്രം. മാനവ മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ. ആമേൻ.